माताजी। हरे राम ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 8 പരമപദ പ്രാപ്തി, പരമപദം പ്രാപിക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. പരമപദ പ്രാപ്തിയാണ് 8ാമത്തെ അധ്യായം. മാതാജി, ഇന്നലെ തൊട്ട് ഞാൻ ജപമാല ഒന്ന് ജപിച്ചു. ഇന്ന് രാവിലെ എണീറ്റ് കുളിച്ച് ജപമാല ജപിച്ചിട്ടാ വന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. മാതാജിന്റെ മുഖത്തൊരു സന്തോഷം കാണുന്നുണ്ട്. സന്തോഷം. അപ്പൊ എല്ലാവരും ഇന്നലെ ജപിച്ചില്ലേ? ജപം സ്റ്റാർട്ട് ചെയ്തില്ല എല്ലാവരും? അല്ല, രാവിലെ നമ്മൾ എണീറ്റ് ഇതിന് ക്ലാസ്സിന് ഇരിക്കുന്നതിന് മുമ്പേ ആയിട്ട് നമുക്കത് ജപിക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ക്ലാസ്സിൽ ഇരിക്കാൻ പറ്റും. അതെ. ഹരേ കൃഷ്ണ മാതാജി. നന്നായി. ഇപ്പൊ എല്ലാവരും ജപം തുടങ്ങാം. നമ്മുടെ ലക്ഷ്യം 18 ദിവസത്തെ ക്ലാസ് കഴിയുന്നതിന് മുന്നേ 4 മാലയെങ്കിലും എത്താന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിലേക്ക് നമ്മൾ എത്താനായിട്ട് ശ്രമിക്കുക. ഓരോ ദിവസം 1 മാല 2 മാല അങ്ങനെ ആയിട്ട് നമുക്ക് 4 മാല ചൊല്ലാം. രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ ആയിട്ട് സമയമുണ്ടല്ലോ, എപ്പോഴെങ്കിലും ആയിട്ട് ചൊല്ലി തീർക്കാനായിട്ട് നോക്കാം. 4 മാലയാണ് നമ്മുടെ 1ാമത്തെ ലെവലിൽ നമ്മൾ ലക്ഷ്യം വെച്ച് പോകേണ്ടത്. പിന്നെ ഭഗവത്ഗീത ക്ലാസ്സും ഭാഗവതം ക്ലാസ്സും ഒക്കെ കേട്ട് നമുക്ക് അങ്ങോട്ട് പോകാം മുന്നിലോട്ട്, അല്ലെ? അതെ. ഇന്നലെ മംഗളാരതിയിൽ കേറിയിട്ടുണ്ടായിരുന്നു കുറെ പേര്. ഇന്നും കണ്ടിരുന്നു കുറെ പേര് നമ്മുടെ ക്ലാസ്സിൽ. കാരണം നമുക്കത് കയറുമ്പോ നമുക്കൊരു സന്തോഷം കിട്ടുന്നതിനാണല്ലോ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ ആ സമയത്ത് കയറുന്നത്, അല്ലെ? നമുക്ക് അതുകൊണ്ടൊരു എനർജി ഫീൽ ചെയ്യണില്ലേ ഭയങ്കരമായിട്ട്? അതെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് അധ്യായം 8 പരമപദ പ്രാപ്തി, 8ാമത്തെ അധ്യായം. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? ഇന്നലെ കുറെ കാര്യങ്ങൾ പറഞ്ഞു, അല്ലെ? നമ്മൾ ഇന്നലത്തെ അധ്യായത്തില് എന്തൊക്കെയാ പഠിച്ചത് ഇന്നലെ? തദുശ്രുണു എന്ന വാക്കിന്റെ അർത്ഥം എന്നിൽ നിന്ന് കേൾക്കുക എന്നാണ് ഭഗവാൻ പറഞ്ഞത്, അല്ലെ? ഭഗവാനിൽ നിന്ന് കേൾക്കാനായിട്ട് പറഞ്ഞു. എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ? ഇനി മിണ്ടണില്ല ആരും. എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്നലെ നോട്ടൊന്നും എഴുതിയില്ല മാതാജി, ഞാൻ യാത്രയില്ല. മാതാജി ഇന്നലെ യാത്രയിലായിരുന്നു, അല്ലെ? ഇന്നലെ എന്തൊക്കെയാ ഇന്നലെ ജ്ഞാനം ചെയ്യാൻ സാധിക്കും. കർമ്മം ചെയ്തുകൊണ്ട് എല്ലാവർക്കും ജ്ഞാനം ചെയ്യാൻ സാധിക്കും. നമ്മൾ 7ാമത്തെ അധ്യായം, അതായത് ഭക്തിയോഗം നമ്മൾ ഇന്നലെ തുടങ്ങി. ആ ഭക്തിയോഗത്തില് ഭഗവാൻ പറഞ്ഞത് ഫസ്റ്റ് എന്താ പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത് അന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറയുന്നത്. ശ്രവണത്തെ കുറിച്ചാണ് ആദ്യം നമ്മൾ ഭാഗവതം, അല്ലെ? ഭാഗവതത്തിൽ പറഞ്ഞ ശ്രവണത്തെ കുറിച്ച്, ഭഗവത്ഗീത കേൾക്കുന്നതും ഭാഗവതം കേൾക്കുന്നതും ഒക്കെ ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്ന പറഞ്ഞത്? ഇതൊക്കെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഭഗവാൻ അവരെ പവിത്രീകരിക്കുന്നത്. നമ്മളിത് കേട്ടുകൊണ്ടിരുന്നാൽ മതി. ബാക്കി ആക്ഷൻ ആരാ ചെയ്യുന്നത്? ഭഗവാനാണ് ചെയ്യുന്നത്, അല്ലെ? നാമജപവും ഭഗവത് ശ്രവണവും ഭഗവത്ഗീതയും ഒക്കെ നമ്മള് കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ബാക്കി അവിടെ ആരാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാൻ നമ്മളെ പവിത്രീകരിക്കുന്നുള്ളത് ഭഗവാൻ പറഞ്ഞു ഇന്നലെ. പിന്നെ വേറെന്താ പറഞ്ഞത്? ഭൗതിക പ്രപഞ്ചത്തെ
നയിക്കുന്ന നിയന്ത്രിക്കുന്ന വിഷ്ണുമൂർത്തികളെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ. കാരണോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണുവിനെ കുറിച്ച് നമ്മൾ കണ്ടു. പിന്നെ അതിനുശേഷം വേറെ എന്താ പറഞ്ഞത്? ഭൗതിക പ്രകൃതികൾ, ഭിന്നമായ ഭൗതിക പ്രകൃതികൾ ഏതെല്ലാം? ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തിയെയും കുറിച്ച് കണ്ടു. 8 ഘടകങ്ങളാണ് ഭൗതിക പ്രകൃതിയില്. ജീവാത്മാക്കൾ, ജീവഗണങ്ങളാണ് ആര്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്നും നമുക്ക് മനസ്സിലായി. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? 4 തരത്തിലുള്ള ആളുകൾ ഭഗവാന് ശരണം പ്രാപിക്കില്ല. ശരണം പ്രാപിക്കുന്ന 4 പേരെ കുറിച്ചും ശരണം പ്രാപിക്കാത്ത 4 പേരെ കുറിച്ചും പറഞ്ഞു ഭഗവാൻ അല്ലെ. എന്നല്ലേ ശരണം പ്രാപിക്കുന്ന 4 പേരും ശരണം പ്രാപിക്കാത്ത 4 പേരും. ആ ശരണം പ്രാപിക്കുന്ന 4 പേരാരൊക്കെയാണ്? ദുഃഖിതൻ, ആകർഷണമുള്ളവർ, യോഗി, പരമസത്യം ജ്ഞാനി. ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. 4 കൂട്ടര്. ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ ആരൊക്കെയായിരുന്നു? നരാധവന്മാർ, ജ്ഞാനത്തോട് കൂടിയവര്, ആസുര സ്വഭാവത്തിലുള്ളത്. ഈ 4 കൂട്ടര് ഭഗവാനെ ധ്യാനിക്കാത്തവരാണ്, ശരണം പ്രാപിക്കാത്തവരാണെന്നും പറഞ്ഞു. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാന്റെ ചില എന്താ പറയാ ശക്തികളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ജലത്തിലെ രസം ഭഗവാൻ പറഞ്ഞു. എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തില് ഭഗവാന്റെ ചെറിയ സൂചന തന്നു നമുക്ക്. ജലത്തിലെ രസം ഭഗവാനാണ്, ചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്, പുരുഷന്റെ പൗരുഷവും വേദമന്ത്രങ്ങളിലെ പിന്നെ ആകാശത്തിന്റെ ശബ്ദം ഇതൊക്കെ ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ വേറെന്താ പറഞ്ഞത് നമ്മളടുത്ത്? മറ്റു ദൈവങ്ങളെല്ലാം അത് പറഞ്ഞു. പിന്നെ നമ്മളോട് എന്ത് പറഞ്ഞു? കുറേ ജന്മങ്ങൾക്ക് ശേഷമാണ് എന്ത് സാധിക്കണമെന്ന് പറഞ്ഞു? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള അവസരം കിട്ടണമെന്ന് പറഞ്ഞു അല്ലെ. നമ്മള് എപ്പോഴും പറ്റില്ല, കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് ഭഗവാനെ കുറിച്ച് ഭഗവാനെ അറിയാൻ സാധിക്കുന്നത്, ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കണം എന്ന് പറഞ്ഞത് അല്ലെ. നമ്മൾ ഇന്നലെ അങ്ങനെയല്ല പഠിച്ചത്? ശരണം പ്രാപിക്കണം, ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കണം. അത്തരത്തിലുള്ളവര് വളരെ കുറവാണ്. കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് എന്ത് സാധിക്കുന്നത്? അത് സാധിക്കുന്നെന്നും പറഞ്ഞു. നമ്മൾ ആഗ്രഹിക്കുമ്പോ നടക്കില്ല, പക്ഷെ കുറേ ജന്മങ്ങൾ കഴിഞ്ഞാലാണ് നമുക്ക് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ അവസരം കിട്ടുന്നത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ചിട്ട് കിട്ടുന്നതല്ല ഇതൊന്നും. കുറെ ജന്മങ്ങള് നമ്മൾ അത് ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഇപ്പോ നമുക്കത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് അവസരം കിട്ടുന്നത്. അങ്ങനെ മനസ്സിലാക്കിയാലും എല്ലാവർക്കും എന്ത് സാധിക്കില്ല? പൂർണ്ണത നേടാനും സാധിക്കില്ല എന്നുള്ളത് അതും ഭഗവാൻ പറഞ്ഞത് അല്ലെ. പിന്നെന്താ പറഞ്ഞത് നമ്മളോട്? പിന്നെ പറഞ്ഞു എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ച് ബോധവാനാകുകയും ചെയ്യുന്നല്ലേ. അതിനിടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവന്മാരെ ആരാധിക്കുന്നവരും ഭഗവാനെ ആരാധിക്കുന്നതിന്റെ വ്യത്യാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഇന്നലെ. മൂഢന്മാരാണ്. നമ്മളാ കാറ്റഗറിയിൽ ഇല്ല അല്ലെ. നമ്മൾ ഇന്നലെ തീരുമാനിച്ചു ഇല്ല, നമ്മള് വരില്ല അല്ലേ. ഇല്ലല്ലോ, നമുക്ക് കാര്യം മനസ്സിലായല്ലോ നമുക്ക്. അപ്പൊ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ആരാവില്ല? മൂഢന്മാരാവില്ല എന്തായാലും അല്ലേ. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് എന്നിട്ടും ആരാധിക്കുന്നവരാണ് ആര് പറയുന്നത്? മൂഢന്മാരാന്ന് പറയുന്നത് ഭഗവാൻ. എന്തുകൊണ്ടാണ് അത് പറയാൻ കാരണം? കാരണം അവരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവരെ ലോകത്തേ പോകുള്ളൂ. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാലാണ് ഭഗവാന്റെ ലോകത്തിൽ പോകാനായിട്ട് സാധിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ശ്ലോകത്തില് ഭഗവാൻ എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ എന്ത് പറഞ്ഞത്? എല്ലാ ജീവാത്മാക്കളും എല്ലാം ഭഗവാൻ അറിയാം, ഭഗവാൻ അറിയാൻ സാധിക്കും. അതായത് ലാസ്റ്റ് ശ്ലോകത്തിൽ നമ്മളോട് പറഞ്ഞ സാധി ഭൂതാദി ദൈവമാം സാധി യജ്ഞം ചെയ്യവിത്തു എന്ന് പറഞ്ഞല്ലേ. എന്നെ അറിയുക, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുക. എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചങ്ങളുടെ, ദേവന്മാരുടെ, സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ. എല്ലാം അങ്ങനെ അറിയുന്നവർക്ക് എന്ത് സാധിക്കും? മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അല്ലാണ്ട് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഭഗവാനെ ഓർക്കാൻ സാധിക്കുമോ?
പറ്റില്ല. അപ്പൊ നമ്മളത് ചെയ്തു പോകുമ്പോഴാണ് നമുക്കത് സാധിക്കുന്നത്. അപ്പൊ ഇനി 8ാമത്തെ അധ്യായം പരമപദപ്രാപ്തി. പരമപദ പോവുക എന്ന് പറഞ്ഞ എന്ത് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്? എന്തിനെ കുറിച്ചായിരിക്കും? ഭഗവാന്റെ അടുത്ത് ഭഗവാന്റെ അടുത്ത് പോകാം. എപ്പോഴാ അത് പോകാൻ സാധിക്കുന്നത്? ഇപ്പൊ പോകാൻ പറ്റും നമുക്ക്? ഇല്ല. പരമപദം പോകാന്ന് പറയുമ്പോ മരണം സംഭവിക്കുമ്പോ നമുക്ക് എവിടേക്ക് പോകാം? ഭഗവാന്റെ അടുത്തേക്ക് പോകാം. പരമപദം പോകുന്നതിനെ കുറിച്ചാണ് ഇനി 8ാമത്തെ അധ്യായത്തില് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. പരമപദ പ്രാപ്തി, അധ്യായം 8. ഇതില് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ട ലാസ്റ്റ് ശ്ലോകം, അർജുനന്റെ ലാസ്റ്റ് ശ്ലോകം പറഞ്ഞത് സാധിഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്തു. അതില് പറയുന്ന കാര്യങ്ങളാണ് അർജുനന് സംശയം വന്നിട്ട് അവിടെ നിന്നാണ് ഇന്ന് നമ്മൾ 8ാമത്തെ അധ്യായം തുടങ്ങുന്നത്. നോക്കാം നമുക്ക്. പരമപദപ്രാപ്തി അധ്യായം 8. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കാൻ യോഗ്യനാകുന്നു. അപ്പോ അചഞ്ചലമായിട്ടുള്ള ഭക്തിയോടെ, ആരാണോ ഭക്തിയോടെ ഭഗവാനെ ഭജിക്കുന്നത് അവർക്ക് എന്ത് സാധിക്കും? ഈ ത്രിഗുണങ്ങളെ മറികടന്ന് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഈ അധ്യായത്തില് ഇവിടെ പറയുന്നത്. നമുക്ക് നോക്കാം അധ്യായത്തില്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? ഇവിടെ അർജുനൻ ചോദിക്കുന്നതാണ് ഭഗവാന്റെ അടുത്ത്. ഹേ പുരുഷോത്തമ. ഭഗവാൻ എങ്ങനെ വിളിക്കുന്നത്? പുരുഷോത്തമ എന്നാ വിളിക്കുന്നത്. പുരുഷോത്തമ എന്ന് പറഞ്ഞാല് പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ളത്. അതായത് സാധാരണ ഒരു വ്യക്തിയോടല്ല അർജുനൻ ഇതൊന്നും ചോദിക്കുന്നത്. അതായത് പുരുഷോത്തമനോട്, പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള തന്റെ ചോദ്യങ്ങൾക്ക് ആധികാരികമായിട്ട് ഉത്തരം നൽകാനായിട്ട് പരമ അധികാരമുള്ള ആ പരമ പുരുഷനോടാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇതൊക്കെയാ ചോദിക്കുന്നത്. എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ഈ ദേവന്മാരെന്നും പറയുന്നത് എന്താണ് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഇനി അടുത്തത് എന്താ ചോദിക്കുന്നത്? അതിയജ്ഞകഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിരസേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പോൾ ചോദിക്കുന്നത് മധുസൂദന, ഭഗവാനെ വിളിക്കുകയാണ് അർജുനൻ. മധുസൂദന, മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ട് അർജുനൻ ഭഗവാനെ മധുസൂദന എന്ന് വിളിക്കുന്നു. ഭഗവാന്റെ ഒരു പേരാണ് മധുസൂദനൻ. ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിര സേവന നിരതരായവർക്ക് ആ മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്? ഇപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാല് അവിനാശിയും ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മം എന്ന് പറയാം. അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്ന ബ്രഹ്മത്തിന്റെ സ്വഭാവം അല്ലെങ്കിൽ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം എന്ന് പറയപ്പെടുന്നത്. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങള് കാമ്യകർമ്മങ്ങൾ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ഒരിക്കലും നശിക്കാത്ത ആ അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവാണ് എന്ത്? ബ്രഹ്മം എന്നറിയപ്പെടുന്നത്. ജീവാത്മാവിനെയാണ് ബ്രഹ്മം എന്നിവിടെ പറയുന്നത്. ഇനി ആ ജീവാത്മാവിന്റെ സ്വഭാവത്തെ, ആ ജീവാത്മാവിന്റെ ശാശ്വത പ്രകൃതിയെ നമ്മൾ എന്ത് പറയുന്നു? അധ്യാത്മം എന്ന് പറയുന്നു. അപ്പൊ ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ആ ജീവാത്മാവിന്റെ സ്വഭാവത്തെയാണ് എന്ത് പറയണത്? അധ്യാത്മം എന്ന് പറയുന്നത്.
പിന്നെ ജീവാത്മാവ് ആ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെ, ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികളാണ് എന്ത്? കർമ്മം എന്ന് പറയുന്നത്. കാമ്യകർമ്മം അല്ലെങ്കിൽ കർമ്മങ്ങൾ എന്ന് പറയുന്നത് ആ ജീവാത്മാവ് ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന അല്ലെങ്കിൽ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെ കർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ 3 കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞു. ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായിട്ടുള്ള ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയുന്നു. ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികളെ കർമ്മം എന്ന് പറയുന്നു. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ സ്വഭാവം, അത് ശാശ്വത പ്രകൃതി, അതാണ് അധ്യാത്മം. ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികളെ കർമ്മം എന്ന് പറയുന്നു. ഇനി അടുത്തതിൽ എന്താ പറയുന്ന ഭഗവാൻ? അതിഭൂതം ക്ഷരോ ഭാവ പുരുഷശ്ചാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതാമര. ഹേ ശരീരം കൈകൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ്. ഹരേ കൃഷ്ണ, എന്നോട് എന്തെങ്കിലും പറഞ്ഞതാ? മാതാജി കുറച്ച് സ്പീഡ് വർക്കാവും, എഴുതിയെടുക്കാൻ പറ്റുന്നില്ല. ശരി ശരി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞു വന്നത്? ഇതിൽ നമ്മൾ പറഞ്ഞത് എന്താണ്? ഒരിക്കലും നശിക്കാത്ത ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ, ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കള് ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണ് കർമ്മം എന്ന് പറയുന്നത്. ഇനി അടുത്തതില് അതിഭൂതം ക്ഷരോ ഭാവ പുരുഷശ്ചാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാഭൃതാം വര. ഹേ ശരീരം കൈക്കൊണ്ടവർ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയാണ് എന്ന് പറയുന്നത് അതിഭൂതം എന്ന് പറയുന്നത്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ആ ഭൗതിക പ്രകൃതി, അതാണ് എന്ത്? അതിഭൂതം എന്ന് പറയുന്നത്. ശരീരം കൈക്കൊണ്ടവര് ശ്രേഷ്ഠനായവനെ അർജുനനോട് പറയാണ്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ആ ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. പ്രത്യക്ഷ പ്രപഞ്ചം, അതായത് അത് മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. അപ്പൊ എല്ലാവരും, സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് എന്തായിട്ട് അറിയപ്പെടുന്നത്? അതിദൈവം എന്ന് പറയുന്നത്. സൂര്യനും ചന്ദ്രനും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് അറിയപ്പെടുന്നു. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞനെന്ന് അറിയപ്പെടുന്നു. അപ്പൊ എല്ലാ ശരീരങ്ങളിലും വാഴുന്ന പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാനാണ് ആര്? അതിയജ്ഞനെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞത്? ഭൗതിക പ്രകൃതി, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയും. പിന്നെ സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു. എല്ലാ ശരീരങ്ങളുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ അതിയജ്ഞൻ എന്ന് അറിയപ്പെടുന്നു. അപ്പൊ അതിഭൂതം, അതിദൈവം, അതിയജ്ഞം. അതിഭൂതം എന്ന് പറഞ്ഞാല് മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി, അതിദൈവം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ വിശ്വരൂപം, അതിയജ്ഞൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ തന്നെയാണ്. മനസ്സിലായ ഇത്രയും കാര്യങ്ങള്? ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? ഈ ശ്ലോകത്തില് കൃഷ്ണാവതാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാ പറയണത്. ഇവിടെ എന്താ പറയണത്? അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്താ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ ആരാണോ മരണസമയത്ത്, ആരൊക്കെ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുകയാണെങ്കിൽ, ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് മരണസമയത്ത് ശരീരം ത്യജിക്കുന്നതെങ്കിൽ ഉടനെ തന്നെ എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുകയാണെങ്കിൽ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ അവൻ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ നമ്മൾ ദേഹത്യാഗം ചെയ്യുകയാണെങ്കിൽ ഭഗവാന് നമ്മുടെ അവബോധം ഭഗവാനായിരിക്കെ നമ്മൾ ദേഹത്യാഗം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഉടനെ തന്നെ ഭഗവാന്റെ ആ ഭാവം അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് നമുക്ക് സാധിക്കും. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരാണ്. സ്മരണ എന്ന വാക്കിവിടെ സുപ്രധാനമാണ്. കൂടെ ഭഗവാൻ ആരാണ്? പരമപാവനനാണ് ഭഗവാൻ. അപ്പോ ഭഗവാനെ സ്മരിക്കുന്നവരും ആരാണ്? കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരൊക്കെ പാവനന്മാര് തന്നെയാണ്. പരമ പാവനൻ തന്നെയാണ് ആര്? കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവർ. ഇവിടെ സ്മരണ എന്നൊരു വാക്ക് സുപ്രധാനമാണ്. കാരണം ഭഗവാനെ സ്മരിക്കുക എന്നുള്ള വാക്കാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത്. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്തൊരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമല്ല. ഇവിടെ സ്മരണ എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനെ സ്മരിക്കുക എന്ന് പറഞ്ഞത് സാധിക്കുന്ന കാര്യമല്ല എല്ലാവർക്കും. അങ്ങനെ ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്തൊരു ജീവന് പവിത്രത ഉണ്ടാവാത്തത് കൊണ്ട് എന്ത് സാധില്ല? കൃഷ്ണസ്മരണ സാധ്യമല്ല. അപ്പൊ നമ്മള് ഈ കൃഷ്ണാവബോധത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമ്മളിവിടെ പറയുന്നത് അതാണ്. നമ്മള് മരണസമയത്ത് ദേഹത്യാഗം ചെയ്യുന്ന സമയത്ത് ഭഗവാനെ സ്മരിക്കുന്നതിനെ കുറിച്ച് അവിടെ പറഞ്ഞത്. അപ്പൊ ആ സ്മരണ അത്രയും പ്രധാനപ്പെട്ടതാണ്. കാരണം എന്തുകൊണ്ടാണ് പറയണത്? നമ്മൾക്ക് ഇപ്പോഴേ നമ്മൾ ചെയ്യാതെ നമ്മൾ വിചാരിക്കും അപ്പൊ പിന്നെ ആ സമയത്ത് നമുക്ക് സ്മരിച്ചാ പോരെന്നല്ലേ. പക്ഷെ ഇവിടെ എന്താ പറയണത്? ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് എന്ത് സാധിക്കില്ല? കൃഷ്ണസ്മരണ സാധ്യമല്ല. അപ്പൊ നമുക്ക് ആ സമയത്ത് കൃഷ്ണസ്മരണ കിട്ടണമെങ്കിൽ പെട്ടെന്നൊരു സെക്കൻഡിൽ വരുന്നതല്ല അത്. നമ്മൾ എന്താണ്? ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനം ചെയ്ത് വരുമ്പോ നമുക്ക് പവിത്രത വരുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ആ സമയത്ത് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും ആ സമയത്ത് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കില്ല. പവിത്രത ഉണ്ടെങ്കിൽ മാത്രമേ, നമ്മൾ പരിശുദ്ധരാണെങ്കിൽ മാത്രമാണ് നമുക്കത് സാധിക്കുന്നത്. അതെങ്ങനെ സാധിക്കുമോ? ഭക്തിപൂർവം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കത് സാധിക്കുന്നത്. അല്ലാതെ നമുക്ക് സ്മരണ ഉണ്ടാവില്ല. അതുകൊണ്ട് ആ സ്മരണ എന്ന വാക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു സമയം അല്ലെ, നമ്മളാ ഒരു ഇവിടെ നിൽക്കുന്ന കാലം നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട് പോകുമ്പോഴാണ് നമുക്ക് ആ സമയത്ത് നമുക്ക് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ നമ്മൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണമെങ്കിൽ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ കൃഷ്ണാവബോധം പരിശീലിക്കണം. അപ്പോഴാണ് നമുക്ക് നിര്യാണ വേളയിൽ നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ സ്മരണ നമുക്ക് നിലനിർത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സദാ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ മരണസമയത്ത് നമുക്ക് ഓർക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ ചെയ്താലാണ് നമുക്കത് സാധിക്കുന്നത്. പിന്നെ ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്താണ്? വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. തരോരിവ സഹിഷ്ണുന അമാനിതേന മാനദേന കീർത്തനീയ സദാഹരി എന്നാണ് ആര് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു പറയുന്നത്. വൃക്ഷത്തെ പോലെ നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കണം? സഹനശക്തി ഉള്ളവരായിരിക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ നാമം മന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന ജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള വിഘ്നങ്ങൾ നമുക്ക് നേരിടും. നമ്മൾ പോലും ചിന്തിക്കാത്ത, നമുക്ക് പോലും ഇതുവരെ നമുക്ക് ഒരു തരത്തിലും പ്രശ്നങ്ങൾ ഇല്ലാത്ത സൈഡിൽ നടക്കാൻ നമുക്ക് എന്ത് വരാം? പ്രശ്നങ്ങൾ വരാം നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അതെല്ലാം സഹിച്ചുകൊണ്ട് നമ്മള് മുന്നിലേക്ക് പോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? ജീവിതത്തിന്റെ അന്ത്യത്തിലെ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം നമുക്ക് അനുഭവപ്പെടുത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ വൃക്ഷത്തെ പോലെ സഹനശക്തി ഉള്ളവരായിരിക്കണം എന്നാണ് പറയുന്നത്. നമുക്ക് സഹനശക്തി ഉണ്ടാകണം. വൃക്ഷത്തെ പോലെ നമുക്ക് സഹനശക്തി ഉണ്ടാകണം. എന്തൊക്കെ തടസ്സങ്ങളും വിഘ്നങ്ങളും നമ്മളെ മുന്നിൽ വന്നാലും നമ്മളെല്ലാന്നും സഹിച്ചുകൊണ്ട് നമ്മള് നാമജപം തുടരുക തന്നെ വേണം. അപ്പോഴാണ് നമുക്ക് ജീവിതത്തിന്റെ അവസാനത്തില് അതിന്റെ പ്രയോജനം അനുഭവപ്പെടുത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ വൃക്ഷത്തെ പോലെ സഹനശക്തി ആർക്കുണ്ടാവണം? നമുക്ക് ഉണ്ടാകണം എന്നാണ് ചൈതന്യ മഹാപ്രഭു നമ്മളെ ഉപദേശിക്കുന്നത്.
യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ തഥാ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ 6ാമത്തെ ശ്ലോകത്തിലൂടെ എന്താ പറഞ്ഞു തരുന്നത്? നമ്മൾ എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ സ്മരിക്കുന്നത്, നമ്മള് എന്താണോ നമ്മൾ മരണസമയത്ത് ആലോചിക്കുന്നത്, നമ്മൾ അതായിട്ട് മാറുമെന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അതിനെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ എന്നാണ് 6ാമത്തെ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പം ഏതിനെ കുറിച്ചാണ് നമ്മൾ മരണസമയത്ത് നമ്മൾ സ്മരിക്കുന്നത്, ഹേ കുന്തി പുത്ര, അയാൾ തീർച്ചയായിട്ടും അതിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്തിനെ കുറിച്ച് ആലോചിക്കുന്നോ നമ്മൾ അതായിട്ട് മാറുന്നാണ് ഇവിടെ പറയുന്നത്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. അപ്പൊ മരണസമയത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ഈ പറഞ്ഞു തരുന്നത്. കൃഷ്ണസ്മരണയോടെ ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തില്ല. അപ്പൊ ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമുക്ക് മരണം സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ആ പരമപദം പോകാനായിട്ട് നമുക്ക് സാധിക്കും. നേരെ മറിച്ച് വേറെന്തെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ടാണ് നമുക്ക് മരണം സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ എന്തില്ല, ആ അവസ്ഥയിലേക്ക് എത്തില്ല. അപ്പം ഭഗവാനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മള് നമ്മുടെ ശരീരം ത്യജിക്കുന്നതെങ്കിൽ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. വേറെ എന്തെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ടാണ് മരിക്കുന്നതെങ്കിൽ ഈ അവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കുകയുമില്ല. ഈ ജന്മത്തിൽ സ്വാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നത് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ മഹാമന്ത്ര ജപമാണ് ഒരാളെ മരണവേളയിൽ അയാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുള്ള ഉത്തമമായ മാർഗം. ഇവിടെ മരണസമയത്ത് നിർണായക നിമിഷങ്ങൾ നടക്കുന്നത് എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കൃഷ്ണസ്മരണയോടെയാണ് നമ്മൾ ശരീരം ത്യജിക്കുന്നതെങ്കിൽ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. വേറെന്തെങ്കിലും സ്മരണ വെച്ചുകൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ നമുക്ക് ആ അവസ്ഥയിൽ എത്താനായിട്ട് സാധിക്കില്ല. ഈ ജന്മത്തില് സ്വാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് എന്തുണ്ടാവും? അന്ത്യവേളയിലും ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. നമ്മളെ ജീവിതം തന്നെ നമ്മൾ സ്വാത്വികമായിട്ടുള്ള രീതിയിലാണ് ജീവിച്ചു പോകുന്നത്. നിരന്തരം ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും എന്താണ്, അന്ത്യവേളയിൽ നമുക്ക് ഭഗവാന്റെ സ്മരണ ഉണ്ടാവും. അപ്പൊ കൃഷ്ണന്റെ അതീന്ദ്രിയമായ ഭാവത്തെ പോകുന്നതിന് നമുക്കത് സഹായകമാകുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഏത് ദേഹമല്ല കിട്ടുന്നത്, പിന്നെ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ അതായത് ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മ അന്ത്യവേളയില് ഭഗവാനെ സ്മരിക്കുക, നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് അന്ത്യവേളയിലും എന്ത് സാധിക്കും? ഭഗവാന്റെ സ്മരണ ഉദിക്കും. അങ്ങനെ അതീന്ദ്രിയമായ ഭാവത്തെ പോകാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല എന്ന് മാത്രമല്ല, പിന്നെ അങ്ങനെയുള്ളവർക്ക് എന്താണ്, അടുത്തൊരു ജന്മം എന്ന് പറയുന്നത് എന്താണ്? ശരീരം, ഭൗതിക ദേഹം അല്ല, അവർക്ക് ആധ്യാത്മിക ദേഹം. അതായത് അവരെവിടെയാണ് പോകുന്നത്? ഭഗവാൻ അടുത്തേക്കായിരിക്കും അവര് പോകുന്നത്. അപ്പൊ ഇത് നമ്മള് എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ സാധിക്കുന്നത്? നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന നാമജപമാണ് മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുള്ള ഉത്തമമായ മാർഗം. അപ്പൊ നമുക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നാമം ജപിക്കുക. മരണവേളയില് നമുക്ക് ആ മനോഭാവം, നമ്മൾ എങ്ങനെയായിരിക്കണം ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് നാമജപമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളത്. നിരന്തരമായ നാമജപത്തിലൂടെ ആയിരിക്കും നമുക്ക് നമ്മുടെ മനോഭാവത്തെ വേണ്ട വഴിക്ക് തിരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതാണ് ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് ഇവിടെ പറയുന്നത്. ഈ ഇവിടെ ഒരു കഥ പറയാണ്. അതില് ഭരത മഹാരാജാവിന്റെ കഥ. അതായത് ഭരത മഹാരാജാവ് എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു രാജാവാണ്. അദ്ദേഹം എന്താ പറയാ, എല്ലാവർക്കും അസൂയ ഉണ്ടാകുന്ന രീതിയിൽ ഒരു ഭരണം കാഴ്ചവെക്കുന്ന അത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു രാജാവാണ് ഭരത മഹാരാജാവ്. അങ്ങനെ അദ്ദേഹം എന്താ പറയാ,
ജീവിതം കുറെ നാളെത്തി. ഇപ്പൊ വാനപ്രസ്ഥം സ്വീകരിച്ചു. എല്ലാ മക്കളെയും എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് അദ്ദേഹം എന്ത് ചെയ്യാണ്? കാട്ടിലേക്ക് പോകാണ്. വനത്തിൽ പോയിട്ട് ബാക്കിയുള്ള സമയം ഇനിയും ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവാക്കാനായിട്ട് അദ്ദേഹം കാട്ടിലേക്ക് പോകണം. അപ്പൊ എല്ലാം മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാകാവുന്ന തരത്തിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് എവിടേക്ക് പോകുന്നത്? അദ്ദേഹം കാട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ കാട്ടില് അദ്ദേഹം മറ്റുള്ള ഋഷിമാരോടൊപ്പം ആശ്രമത്തില് എന്ത് ചെയ്യാണ്? ഭഗവാന്റെ സേവനവും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു പോകാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അദ്ദേഹം കാട്ടില് അവിടെ പോകുമ്പോ അവിടെ ഒരു മാൻ പേടിച്ച് ഓടി വരണം. പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻ പേടിച്ച് ഓടി വരുന്നത് അദ്ദേഹം കാണാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ അദ്ദേഹം കണ്ടു. അപ്പൊ പെട്ടെന്ന് ഒരു സൗണ്ടും കേട്ടു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി മൃഗം ഏതോ സിംഹം ഓടിച്ചിട്ട് വന്നതാണെന്ന് മനസ്സിലായി. അങ്ങനെ ഈ മാൻ ആ നദി നീന്തി കടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ അതിന് സാധിക്കില്ല. അങ്ങനെ അതൊരു മാൻകുട്ടിക്ക് ജന്മം കൊടുത്ത് അങ്ങനെ തന്നെ ആ മാൻ ചത്തുപോകും. ആ മാൻ അങ്ങനെ ചത്തുപോയി. ഈ ഭരത മഹാരാജാവിന് ഈ മാൻകുട്ടി അവിടെ ഇട്ടു പോരാനായിട്ട് മനസ്സ് വന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നദിക്കരയാണ്, അവിടെ ആരും ഇല്ല. അപ്പൊ ഈ സിംഹം വന്നാൽ അതിനെ കൊല്ലുകയും ചെയ്യും. അപ്പൊ അത് ഇട്ട് വന്നില്ല. ഈ മാൻകുട്ടിയും കൂട്ടി എവിടേക്ക് പോന്നു? ഈ ആശ്രമത്തിലേക്ക് പോന്നു. അപ്പൊ ഈ മാൻകുട്ടിയെ കൊണ്ടിങ്ങോട്ട് പോന്ന് പിന്നെ ഈ രാജാവിന്റെ കാര്യം എന്തായി മാറി? ഈ രാജാവിന്റെ ചിന്തയും ശ്രദ്ധയും മുഴുവൻ ആരായിട്ട് മാറി? മാൻകുട്ടിയായിട്ട് മാറി. അപ്പൊ എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് പിന്നെ ഈ മാൻകുട്ടിയുടെ പിന്നാലായാര്? ഈ രാജാവ്. കാരണം ഇതിനെ നോക്കാൻ ആരുമില്ല, വളരെ ചെറുതാണ്, ജനിച്ചിട്ടുള്ളൂ അല്ലെ. അപ്പൊ അതുകൊണ്ട് അതിന് പാല് വേണം, ഭക്ഷണം വേണം, ഇതൊക്കെ വേണം. അപ്പൊ ഇതിന്റെ പിന്നാലെയായ ആരുടെ ചിന്തകളും പ്രവൃത്തികളും ഒക്കെ? ഈ രാജാവിന്റെ. അങ്ങനെ ഈ മാൻകുട്ടി വലുതായപ്പോഴും ഈ രാജാവിന് എന്ത് വന്നു? അറ്റാച്ച്മെന്റ് ആയി മാൻകുട്ടിയോട് ഭയങ്കരമായിട്ട്. അപ്പൊ രാജാവ് കൊട്ടാരത്തിലുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും വിട്ട് എല്ലാ മക്കളെയും ഭാര്യയും എല്ലാം ഉപേക്ഷിച്ച് ഭഗവത് സേവനത്തിന് വേണ്ടി മാത്രം ആശ്രമത്തിൽ വന്നിരിക്കുന്ന വ്യക്തിയായിരുന്നു. ആ രാജാവിന് ഇപ്പൊ എന്തായിട്ട് മാറി പ്രവൃത്തി മുഴുവനും? ഈ മാൻകുട്ടിയെ പരിചരിക്കാന്ന് മാത്രമായി ചിന്ത. ഏത് സമയത്തും ഈ മാനിനെ നോക്കാന്നുള്ളത് മാത്രമായി രാജാവിന്റെ ചിന്ത. അങ്ങനെ ഈ മാൻകുട്ടി വലുതായി കഴിഞ്ഞാൽ മാൻകുട്ടി എപ്പോഴും ഇവിടെ ഇരിക്കില്ല. അതെന്ത് ചെയ്യും? കാട്ടിൽ പോകും, മറ്റുള്ള മൃഗങ്ങളോടൊപ്പം നടക്കാതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഈ രാജാവിന് ഈ മാൻകുട്ടിയെ കാണാണ്ടാവുമ്പോ എപ്പോഴും എന്താണ്? ഉത്കണ്ഠയാണ്, ടെൻഷനാണ്. അങ്ങനെ ഒരു ദിവസം ഈ മാൻകുട്ടി പോയിട്ട് തിരിച്ചു വരാതെ കാണുമ്പോ ഈ രാജാവ് അന്വേഷിച്ചു പോകാണ്. അങ്ങനെ അന്വേഷിച്ച് പോയിട്ട് അങ്ങനെ പോണ വഴിയിൽ ഒരു കുഴിയിൽ വീണിട്ട് രാജാവ് മരിക്കുകയാണ്. ആ സമയത്ത് മരണസമയത്ത് ഈ രാജാവ് ആരെ വിളിക്കുന്നത്? ഈ മാനിനെയാണ് വിളിക്കുന്നത്. ഈ മാനിനെ കുറിച്ച് ഓർത്തിട്ടാണ് ഈ രാജാവ് മരിക്കുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും മരണസമയത്ത് മാനിനെ കുറിച്ച് ഓർക്കുമ്പോ രാജാവ് അടുത്ത ജന്മം ആരായിട്ട് വരും? മാനായിട്ട് ജന്മം എടുക്കും. പിന്നത്തെ ജന്മം ഈ രാജാവായിരുന്നു, ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ള രാജാവായിരുന്നു. പക്ഷെ പിന്നത്തെ ഒരു ജന്മം ആരുടെ എടുക്കേണ്ടി വന്നു? ഒരു മൃഗത്തിന്റെ, മാനിന്റെ ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വന്നു ഈ രാജാവിന്. അങ്ങനെ മാനായിട്ട് ജന്മം എടുത്തു. പക്ഷെ ഇദ്ദേഹം കുറേ നല്ല നല്ല പ്രവർത്തികൾ, പുണ്യപ്രവർത്തികൾ ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തിന് എന്ത് സാധിക്കുന്നുണ്ട്? പൂർവ്വജന്മത്തെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ആർക്കുണ്ടായിരുന്നു? രാജാവിനുണ്ടായിരുന്നു. അങ്ങനെ ഈ മാനായിട്ട് ജന്മം എടുക്കുമ്പോ അങ്ങനെ ഈ മാനായിട്ട് ജന്മം എടുത്തിട്ട് ഈ മാൻ എവിടേക്ക് വരാണ്? ഈ ആശ്രമത്തിൽ വന്ന് മറ്റുള്ള സന്യാസിമാര് ചെയ്യുന്നത് കണ്ട് അങ്ങനെ ഈ മാനിന് എന്ത് കിട്ടാണ്? മാനിന് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. മാനിന് എന്ത് കിട്ടാണ്? പിന്നെ മാനിന്റെ ജന്മം കഴിയാണ്. അങ്ങനെ ആ ആശ്രമത്തിൽ നിന്ന് അവിടെ ആശ്രമത്തിൽ നിന്ന് മറ്റുള്ളവർ ചെയ്യുന്നത് മുഴുവനും ഇങ്ങനെ കണ്ടു അങ്ങനെ നിൽക്കാണ്. അങ്ങനെ പിന്നെ ഈ മാൻ ചത്തുപോയിട്ട് പിന്നത്തെ ജന്മം ആരായിട്ടാ വരുന്നത്? ജഡഭരതനായിട്ടാണ് വരുന്നത് മാൻ. കാരണം ഈ മാനിന് മനസ്സിലായി എന്താണ്? തനിക്ക് മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാതെ ഈ മാനിനെ കുറിച്ച് ചിന്തിച്ചത് കൊണ്ടാണ് താൻ ആരായിട്ട് ജന്മം എടുത്തത്? മാനായിട്ട് ജന്മം എടുത്തത്. അപ്പൊ ഈ മാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ജന്മം മാന്റെ കിട്ടുന്നത് ജഡഭരതനായിട്ട്, വീണ്ടും മനുഷ്യനായിട്ട് ജന്മം എടുക്കാണ്. അങ്ങനെ ഈ തന്റെ പൂർവ്വജന്മത്തിന്റെ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെ ബധിരനും മൂകനായിട്ടാണ് ആര് പിന്നെ അവിടെ നിൽക്കുന്നത്, അഭിനയിക്കുന്നത്? ഭരതനായിട്ട്, ജഡഭരതനായിട്ട് വരുമ്പോ അതായത് നമ്മൾ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ച് ചിന്തിച്ചാലും നമ്മൾ എന്താണ്? അതായിട്ട് മാറുന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇത്രയും ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷെ എന്താണ് സംഭവിച്ചത്? നമുക്ക് അവിടെ ഒരു അടുപ്പം, അറ്റാച്ച്മെന്റ് വന്നപ്പോ അവിടെ എന്ത് സംഭവിച്ചു? നമ്മൾ ഈ ചെയ്തത് മുഴുവനും
അങ്ങനെയായിട്ട് മാറി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പക്ഷെ ആ ചെയ്തതിന്റെ ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് പൂർവ്വജന്മത്തിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പിന്നീട് അത് തിരുത്തി ചെയ്യാനുള്ള അവസരം ആർക്ക് കിട്ടുന്നത്? ഭരത മഹാരാജാവിന് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം എന്നാ പറയുന്നത് ഇവിടെ? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം നിന്റെ നിയത കർമ്മമായി യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധി എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും, സംശയമില്ല. അപ്പൊ അതുകൊണ്ട് അർജുന, നീ എപ്പോഴും എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണന്റെ രൂപത്തില് നീ എന്നെ കുറിച്ച് ഓർക്കണം. അപ്പൊ അതോടൊപ്പം തന്നെ നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നിർവഹിക്കുകയും വേണം. ഭഗവാനെ ഏത് രൂപത്തിൽ ഓർക്കുകയും വേണം? ശ്രീകൃഷ്ണ രൂപത്തിലായിരിക്കണം ഓർക്കേണ്ടതെന്നും ഭഗവാനോട് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അതുകൊണ്ട് നീ ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്നെ നിന്റെ നിയത കർമ്മമായിട്ടുള്ള യുദ്ധം നീ നിർവഹിക്കുകയും ചെയ്യണം. അങ്ങനെ സ്വന്തം കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ടും മനോബുദ്ധി, നിന്റെ മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ചിരുന്നു കഴിഞ്ഞാല് നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നത് യാതൊരു സംശയമില്ല എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഏത് രൂപത്തിൽ ഓർക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ? ശ്രീകൃഷ്ണന്റെ രൂപത്തിലായിരിക്കണം എന്നെ ഓർക്കേണ്ടത്. പിന്നെ അതോടൊപ്പം നീ എന്ത് ചെയ്യാൻ വേണം? നിനക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മം, നിന്റെ നിയത കർമ്മങ്ങൾ നീ അനുഷ്ഠിക്കുകയും വേണം. നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും നിന്റെ ബുദ്ധി മനസ്സും എന്നിൽ ഉറപ്പിച്ചിരുന്നാൽ നിനക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. അപ്പൊ ഈ പറഞ്ഞത് അർജുനനോട് മാത്രം പറഞ്ഞ കാര്യമല്ല, ഈ ഭൗതിക ലോകത്തില് നമ്മൾ ഈ പറഞ്ഞ ഗൃഹസ്ഥരായിട്ട് ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്ന ഉപദേശമാണ്. അത് നമുക്ക് വേണ്ടിയും കൂടി പറഞ്ഞിരിക്കുന്നതാണെന്ന് അത് എടുത്ത് പറയാനിവിടെ. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ ആരോടും ഭഗവാൻ എന്ത് പറയുന്നില്ല? നമുക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ ആരോടും പറയുന്നില്ല. അതിൽ നിന്ന് പിന്മാറാനായിട്ട് ഭഗവാൻ ആരോടും പറയുന്നില്ല, ആരെയും പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാകും. അപ്പൊ ഭഗവാൻ എങ്ങനെയാ അവിടെ പറയുന്നത്? നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. നമ്മുടെ നിയത കർമ്മങ്ങൾ, നമ്മളൊരു ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. ഒപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ പുലർത്തുകയും ചെയ്യാം. അപ്പൊ നമ്മള് നാമം ജപിക്കാനും സാധിക്കും, നമുക്ക് നിയത കർമ്മങ്ങൾ ചെയ്യേണ്ടത് ചെയ്യാനും സാധിക്കും. അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികൾ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണ ലോകത്തിൽ എത്തിക്കുന്നതിന് സംശയമില്ല. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഇത് ചെയ്തുകൊണ്ട് പോകാണ്. നാമം ജപിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ പ്രവർത്തികൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികള് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നിർദ്ദിഷ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് ബാധിക്കില്ല? ഭൗതികമായിട്ടുള്ള കൽമഷങ്ങൾ, ഭൗതിക ലോകത്തിലെ കൽമഷങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. നമ്മൾ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും സാധിക്കും. അങ്ങനെ കൃഷ്ണന്റെ നാമോച്ചാരണം ഒരു ഭക്തൻ എന്തിലേക്ക് എത്തിക്കും? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ലെന്ന് ഭഗവാൻ പറയണം. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റണം എന്നാണ് ഭഗവാൻ പറയണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമവും ജപിക്കണം. ഇനി എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു ഭഗവാൻ പറയാണ് ഇവിടെ? അഭ്യാസയോഗ യുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത് ആരാണോ, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് എന്നെ മനസ്സിൽ സ്മരിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ളവർക്ക് നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്. എങ്ങനെയാണ് ഭഗവാനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കവിം പുരാണ മനുശാസിതാര മനോരണീയാം സമനുസ്മരേത്യാം സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. സർവജ്ഞനാണ്, ആദി പുരുഷനാണ്, സർവരുടെ നിയന്താവാണ്, അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്.
ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ് ഭഗവാൻ, എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ, ആദി പുരുഷനാണ് ഭഗവാൻ. ഭഗവാൻ ആദി പുരുഷനാണ് ഭഗവാൻ, സർവനിയന്താവും, എല്ലാത്തിന്റെ നിയന്താവ് ഭഗവാനാണ്. അണുവിനേക്കാൾ ചെറുതാണ്, അണുവിനേക്കാളും ചെറുതിനേക്കാളും ഏറ്റവും ചെറുതാണ് ഭഗവാൻ. പിന്നെന്താണ്? ചെറുതാണ്, സകലതിന്റെയും പരിപാലകനാണ്, എല്ലാവരെയും പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്. നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള നമ്മുടെ അനുമാനങ്ങളുണ്ട്, ആ ഭൗതികമായ അനുമാനങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അചിന്യ രൂപനാണ് ഭഗവാൻ. അചിന്യ രൂപം എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ആരുടെ രൂപം? ഭഗവാന്റെ രൂപം. ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. പിന്നെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. ആദിത്യ തേജസ്സി, ആദിത്യന്റെ തേജസ്സി പോലുള്ള, അതായത് സൂര്യ തേജസ്, അത്രയും തേജസ് ഉള്ളതാണ് ആര്? ഭഗവാൻ. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ആരെ ധ്യാനിക്കേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ. ഭഗവാൻ ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ്. അങ്ങനെയായിരിക്കണം നമ്മൾ ഭഗവാനെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എല്ലാ ദേവദേവതമാരും എല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്? ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ എല്ലാവരും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് ഹതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. കൂടെ അടുത്തതിൽ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? മരണസമയത്ത്, മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നത് എങ്ങനെയാണ് പറയണം? മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട്, യോഗികളൊക്കെ ചെയ്യുന്ന കാര്യം പറഞ്ഞ യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് ഈ പരിപൂർണ ഭക്തിയോടെ, ഭഗവാനോടുള്ള ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട്, നമ്മുടെ ഈ ഭ്രൂമധ്യം എന്ന് വെച്ചാൽ 2 പുരികങ്ങളില് സെന്ററിലുള്ളത് അല്ലെ, ആ ഭ്രൂമധ്യത്തില് പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ ചെയ്യുന്നവൻ, ഭഗവാന്റെ സ്മരണ ചെയ്യുന്നുണ്ട്, ജീവൻ വെടിയുന്നവൻ എന്ത് സാധിക്കും? ഈ പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ആ മരണസമയത്ത് ഭക്തിപൂർവ്വം ഭഗവാനിൽ മനസ്സുറപ്പിച്ച് നമുക്ക് ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് സാധിക്കും? നമ്മളെ ജീവൻ കളയാനായിട്ട്, പ്രാണം വെടിയാനായിട്ട് സാധിക്കും. ആ പ്രാണവായുവിനെ ഉറപ്പിച്ച് നിർത്തിക്കൊണ്ട് നമുക്ക് ഭഗവാന്റെ സ്മരണ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ അജാമിളനെ കുറിച്ച് പറയുന്ന ഒരു കഥയാണിത്. അജാമിളൻ എന്ന് പറഞ്ഞാല് എന്താണ്? അജാമിളൻ നാരായണൻ എന്ന്, അജാമിളൻ ഒരു ബ്രാഹ്മണനായിരുന്നു. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? ഒരു കാണാൻ പാടില്ലാത്തൊരു ഒരു കാര്യം കണ്ടതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് പിന്നെന്തിലേക്ക് വീട് പോകാണ്? മോശമായ ഒരു അവസ്ഥയിലേക്ക് പോകാണ് ആര്? അജാമിളൻ. അങ്ങനെ ഒരു വേശ്യാസ്ത്രീയെ വേശ്യാസ്ത്രീയെ കണ്ട് ആ വേശ്യാസ്ത്രീയോട് കൂടുതൽ ആകർഷണം വന്ന് ആ സ്ത്രീയുടെ ഒപ്പം ജീവിക്കാൻ തുടങ്ങാണ്. ബ്രാഹ്മണനാണ്. അപ്പോ പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട്, പ്രഭാതത്തില് പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കാട്ടില് പൂജയ്ക്ക് വേണ്ട കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഇങ്ങനൊരു സംഗതി കാണുന്നതും പിന്നെ അദ്ദേഹത്തിന് മനസ്സും അതിലേക്ക് ആകർഷണം വരാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ സ്ത്രീയോടൊപ്പം താമസമാക്കും. അങ്ങനെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിട്ട് അവരോടൊപ്പം താമസിക്കുകയാണ് ആ അജാമിളൻ. അങ്ങനെ അതിനുശേഷം ഇദ്ദേഹത്തിന് 10 മക്കളുണ്ടാവും. പിന്നെ ഇവരെ നോക്കാനും ഇവരെ വളർത്താനും ഒക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ പാടില്ലാത്ത കുറെ ക്രൂരപ്രവർത്തികൾ ആര് ചെയ്തു പോകാണ്? അജാമിളൻ ചെയ്യാണ്. ദുഷ്ടപ്രവൃത്തികളിലേക്ക് തിരിയാണ് ചെയ്യണത്. കാരണം എല്ലാതും വിട്ടു, ഭഗവാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലായി അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും. പക്ഷെ 10ാമത്തെ മകന് എന്ത് പേരിട്ടു? നാരായണ എന്നൊരു പേരിട്ടു. അങ്ങനെ അദ്ദേഹം വയ്യാതെ വരുന്ന സമയത്ത് വിളിക്കുകയാണ്. വയ്യാതെ വരുമ്പോ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നത് ആരായിരിക്കും വരുന്നത്? നമ്മൾ നല്ല പ്രവർത്തികൾ ചെയ്താല് വിഷ്ണുദൂതന്മാര് വരും, അല്ലെങ്കിൽ നമ്മളെ ആരായിരിക്കും വരുന്ന? യമദൂതന്മാരായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ വിഷ്ണുവിന്റെ പാർഷദന്മാര് വരും, അല്ലെങ്കിൽ യമദൂതന്മാര് വരും. അപ്പൊ ഓട്ടോമാറ്റിക്കലി യമദൂതന്മാര് വരും. ഇദ്ദേഹത്തിന് ഇവരെ കാണുമ്പോൾ പേടിയാവുമ്പോ മകനെ വിളിക്കുന്നതാണ് നാരായണ നാരായണ എന്ന് വിളിക്കും. അപ്പൊ നാരായണ എന്ന് വിളിക്കുമ്പോ ആരാണ് വരപ്പോ? നാരായണ എന്ന് വിളിക്കുമ്പോ വിഷ്ണുവിന്റെ പാർഷദന്മാര് വരാണ്. അങ്ങനെ ഇവര് രണ്ടു കൂട്ടരും അപ്പുറത്തും നിൽക്കുക. വിഷ്ണു പാർഷദന്മാരും ഉണ്ട്, പിന്നെ യമദൂതന്മാരും ഉണ്ട്. അപ്പൊ അവര് പറയും
ഇദ്ദേഹം നാരായണ എന്ന നാമം വിളിച്ചത് കൊണ്ട് എന്തായി? ഭഗവാന്റെ നാമം വിളിച്ചു കഴിഞ്ഞപ്പോ അവരവിടെ ആര് സഹായിക്കാൻ എത്തണം? ഇവരെ സഹായിക്കാൻ എത്തണം. അതാണ് വിഷ്ണു പാർഷദന്മാർ ചെയ്യുന്നത്. അപ്പൊ യമദൂതന്മാര് പറയും ഇത്രയും ക്രൂരപ്രവൃത്തി ചെയ്തവനാണ്, ഇവരെ എവിടേക്ക് കൊണ്ടുപോകണം? യമലോകത്തേക്കാണ് കൊണ്ടുപോകേണ്ടതെന്ന് പറയും. അങ്ങനെ രണ്ടു കൂട്ടരും അവിടെ നിന്ന് അദ്ദേഹം ചെയ്ത പ്രവർത്തികളെ കുറിച്ച് പറയുമ്പോഴാണ് ഈ അജാമിളൻ ചിന്തിക്കുന്നത്, ഇത്രയും തരം താണ പ്രവർത്തികളാണല്ലോ ഞാൻ ചെയ്തതെന്നുള്ളത് അങ്ങനെ പറയാണ്. അങ്ങനെ ഇദ്ദേഹം അവിടെ നിന്ന് അങ്ങനെ യമദൂതന്മാര് കൊണ്ടുപോകില്ല, അവര് തിരിച്ചു പോകും. അങ്ങനെ ഇദ്ദേഹം പിന്നെ ഹരിദ്വാറിലേക്ക് പോകാണ്. അങ്ങനെ ഹരിദ്വാറിൽ ചെന്ന് പിന്നെ ഇദ്ദേഹം വിഷ്ണുവിന്റെ ലോകത്തേക്ക് പോകാൻ ഇദ്ദേഹത്തിന് സാധിക്കുക, വിഷ്ണു ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കാണ്. പക്ഷെ അദ്ദേഹം നാരായണ എന്ന വാക്ക് ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് സാധിക്കാണ് അദ്ദേഹത്തിന് ഭഗവാന്റെ സഹായം അവിടെ കിട്ടാണ്. ആപത്ത് സമയത്ത് അദ്ദേഹത്തിന് അവിടെ എന്ത് സഹായം വരാണ്? ഭഗവാന്റെ പാർഷദന്മാര് വന്ന് സഹായിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. അങ്ങനെ ഇദ്ദേഹത്തിന് പരമപദം പോകാനായിട്ട് സാധിച്ചു. ശരിക്കും കുറെ ഉണ്ടത് പറയാനായിട്ട്. പക്ഷെ സംഭവിക്കുന്നത്, അതായത് ഭഗവാന്റെ നാമം നമ്മൾ എങ്ങനെ വിളിച്ചാലും അതെന്താണ്, അതിന് ഫലം ഉണ്ടാകും നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം നേരെ പിന്നെ ഹരിദ്വാറിൽ പോയി. പിന്നെ അതിനുശേഷം സാക്ഷാത്കാരം നേടിയിട്ടാണ് അദ്ദേഹം പരിശുദ്ധനായിട്ടാണ് അദ്ദേഹത്തിന് ഭഗവാന്റെ പാദത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും എന്താണ് അവിടെ? ഭഗവാന്റെ നാമം ഇതിന്റെ ഒരു പവറാണ് അത്. നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുമ്പോ നമ്മളെ സഹായിക്കാൻ ആര് വരും? വിഷ്ണു പാർഷദന്മാരാണ് അവിടെ വരുന്നത്, ഭഗവാന്റെ ദൂതന്മാരാണ് അവിടെ എത്തുന്നത്. പിന്നെ എങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എപ്പോഴും സുപ്രാപ്യനായിരിക്കും? അനന്യചേത സതതം, അനന്യചേത സതതം യോമാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ നിരന്തരം ഭക്തിയുടെ സേവനം മൂലം ഭഗവാനെ നിരന്തരം സ്മരിച്ചിരിക്കുന്നതിലൂടെ, സേവനം ചെയ്യുന്നതിലൂടെ സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള യോഗാനിഷ്ഠന് ഞാൻ എപ്പോഴും സുപ്രാപ്യനായിരിക്കും. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമം ഗതാം. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണ നേടിയവരാകയാൽ അവർക്ക് പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാൻ പറയുന്നത്, ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചിട്ടുള്ള മഹാത്മാക്കള് അവര് പരിപൂർണത നേടിയവരായത് കൊണ്ട് തന്നെ അവർക്ക് പിന്നെ ഈ ദുഃഖപൂർണമായിട്ടുള്ള ഈ ലോകത്തിലേക്ക്, അസ്ഥിരമായിട്ടുള്ള ലോകത്തിലേക്ക്, ദുഃഖപൂർണമായിട്ടും അസ്ഥിരമായിട്ടുള്ള ഒരു സ്ഥിരതയില്ലാത്തൊരു ലോകം കൂടിയാണ് എന്ത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. അപ്പൊ ദുഃഖപൂർണമായിട്ടും ഈ അസ്ഥിരമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും തിരിച്ചു വരേണ്ടതില്ല. അങ്ങനെയുള്ളവർക്കാണ് ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കൾക്ക്. പിന്നെന്താ പറയുന്നത് ഇവിടെ? ആബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതല് ഏറ്റവും അധമമായിട്ടുള്ള ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണങ്ങളായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്, ഭൗതിക ലോകത്തെ ഏറ്റവും മുകളിൽ ഏതാണ് വരുന്നത്? ബ്രഹ്മലോകം, സത്യലോകം. ഈ സത്യലോകം മുതൽ താഴേക്ക് വരുന്ന എല്ലാ ലോകങ്ങളും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ പറയുന്നത്, കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാണെങ്കിൽ എങ്ങനെയാണ് പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ ആ പരമപദം പൂകിയവന് പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇനി ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ഭഗവാൻ പറയാണ്. എന്താണ്? അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാംഗതി യം പ്രാപ്യാന നിവർത്തന്തേ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്? വേദാന്തികള് അവ്യക്തം എന്ന് വിശേഷിപ്പിക്കുന്നത്, അക്ഷയം എന്ന് വിശേഷിപ്പിക്കുന്നതും പ്രാപ്യമായിട്ടുള്ള പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കലും ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ ധാമം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്.
വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിതം വിചിത്വ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. അവ കൂടാതെ അവസാനം സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യാം. ഇവിടെ ഭക്തിയോഗം സ്വീകരിക്കുന്നതിന്റെ ഗുണം എന്താണെന്ന് പറയുന്നത്? മറ്റുള്ള മാർഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്ന ഏറ്റവും എളുപ്പം ഏതാണ്? ഏറ്റവും നല്ലതും ഭക്തിമാർഗമാണെന്ന് പറഞ്ഞു. അപ്പൊ മറ്റുള്ളവരിൽ നിന്നും ഭക്തിമാർഗം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു നമുക്ക് പറയാണ്. ഇവിടെ ഭക്തിമാർഗം നമ്മളിപ്പോ വേദപഠനം ചെയ്യുന്നതും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതും ദാനം ചെയ്യുന്നതും കാമ്യകർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക, ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമുക്ക് പുണ്യഫലങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, പുണ്യങ്ങൾ അനുഭവിക്കാനാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ നേരെ മറിച്ച് ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലവും നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് എന്തുകൂടി കിട്ടും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ നമ്മള് എന്താ പറയുക, നമ്മളിപ്പോ വേദപഠനം ചെയ്യുന്നു, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നു, ദാനം ചെയ്യുന്നു, കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷെ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലവും നമുക്ക് കിട്ടും. പിന്നെ ഭഗവാന്റെ ലോകത്തേക്ക് പോകാനും പറ്റും. ഇപ്പൊ ഏതാണ് നല്ലത്? സേവനം ചെയ്യാന്നുള്ളത് അല്ലെ? സേവനം ചെയ്യുന്നതാണ് നല്ലത്. കാരണം മറ്റേത് ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ പുണ്യഫലം കിട്ടുള്ളൂ. നമുക്ക് എന്ത് പറ്റില്ല? ഭഗവാന്റെ ലോകത്തേക്ക് പോകാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭഗവത് സേവനം ചെയ്തു കഴിഞ്ഞാലോ ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഗുണവും കിട്ടും. പിന്നെ ഭഗവാന്റെ ലോകത്തേക്ക് പോകാനും പറ്റും. പരമപാദധാമത്തില് എത്താനും സാധിക്കും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ പ്രനോഹായത. കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാല് ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശമായിട്ടുള്ള വ്രതങ്ങൾ നമ്മൾ പറഞ്ഞു. ആശ്രമ വ്യവസ്ഥകൾ വരുമ്പോൾ ഫസ്റ്റ് ബ്രഹ്മചര്യം കഴിഞ്ഞ്, ഗൃഹസ്ഥം കഴിഞ്ഞ്, വാനപ്രസ്ഥം കഴിഞ്ഞിട്ട് വേണം സന്യാസത്തിലേക്ക് കടക്കാൻ. പക്ഷെ നേരെ മറിച്ച് നമ്മള് കൃഷ്ണാവബോധത്തിൽ മുഴുകി ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ നിയമങ്ങൾ ആർക്ക് ബാധകമല്ല? അങ്ങനെയുള്ളവർക്ക് ബാധകമല്ല. ഈ ഒറ്റയടിക്ക് തന്നെ ഈ 4 ആശ്രമ വ്യവസ്ഥകളെ തട്ടിക്കളയാനായിട്ട് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് സാധിക്കും. അതാണ് അതിന്റെ മനോഹാരിത എന്ന് പറയുന്നത്. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു കൊണ്ടുപോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണന്റെ കഥകൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. ഇതെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തിരിച്ച് മനസ്സുറപ്പിക്കാൻ സാധിക്കും. അപ്പൊ ഒരു ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം തുടർന്നു കൊണ്ട് പോകുമ്പോ നമുക്ക് സേവനം ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടും. കാരണം എപ്പോഴും എന്താണ് ഭഗവാനെ കുറിച്ച് ഭക്തന്മാര് കൂടുന്ന സ്ഥലത്ത് എന്തായിരിക്കും നടക്കുന്നവ? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും ചർച്ച ഉണ്ടാകുന്നതും എല്ലാതും. അപ്പൊ നമുക്ക് ഭക്തന്മാര് ഉള്ള സ്ഥലത്ത്, അതായത് നമ്മൾ ആശ്രമത്തിൽ, അമ്പലങ്ങളിൽ ഭഗവാന്റെ സേവനം ചെയ്യുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാല് നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് എന്ത് മാറി കിട്ടും? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു കിട്ടും. കാരണം നമ്മള് സത്സംഗം, അതായത് ഭക്തന്മാരുമായിട്ടുള്ള സഹവാസത്തിലൂടെ നമുക്ക് എന്താണ് ഭഗവാനെ കുറിച്ച് നമുക്ക് ശരിയായ അർത്ഥത്തിൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട്, ഭക്തന്മാരിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ മനസ്സില് എന്ത് ഒഴിഞ്ഞു മാറിക്കിട്ടും? തെറ്റിദ്ധാരണകളൊക്കെ നമുക്ക് ഒഴിഞ്ഞു മാറിക്കിട്ടും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഒരു ഭക്തന് പ്രവേശം കിട്ടുന്നത്. ഇവിടെ ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ നമുക്ക് എന്ത് വരും? കൃഷ്ണാവബോധം അനുഭവപ്പെടാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം വെച്ചാൽ ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരവസ്ഥ, അത് അനുഭവപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് ഭഗവാനിൽ പരമപ്രേമഭാവം ഉളവാകുകയും ചെയ്യും. അപ്പോ കൃഷ്ണാവബോധം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? ഭഗവാനോടുള്ള പരമപ്രേമഭാവം നമ്മളിൽ വരും. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണന്റെ ധാമത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ പരിപൂർണ അവസ്ഥയിൽ എത്തുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അവിടെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ശാശ്വതമായ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്.
ഇനി ഗോപീചന്ദനത്തെ കുറിച്ച് പറയുന്നതാണ്. ഗോപീചന്ദനം എന്ന് വെച്ചാല് ദ്വാരകയിലുള്ളൊരു മണ്ണ്, വൃന്ദാവനത്തിലും ദ്വാരകയിലും ഒക്കെ കാണപ്പെടുന്ന ഒരു മണ്ണാണ് എന്ത്? ഗോപീചന്ദനം. ഭഗവാൻ ചവിട്ടി നടന്ന ആ മണ്ണ്, അതാണ് ഈ ഗോപീചന്ദനം എന്ന് പറയുന്നത്. ഇത് അവിടുത്തെ മണ്ണ്. ഗോപീചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. ഈ ഗോപീചന്ദനം ധരിച്ചാൽ ഫസ്റ്റത്തെ കാര്യം എന്താണ്? ഭൂതപ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. അതിന്റെ മഹാത്മ്യം കേൾക്കുന്ന ആൾക്ക് കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. ഇപ്പൊ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം എന്താണ്? അത് കേട്ടാൽ തന്നെ, ധരിക്കുമ്പോ തന്നെ നമ്മൾ പറഞ്ഞു ഭൂതപ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. പക്ഷെ ആ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേട്ടാൽ തന്നെ നമുക്ക് എന്താണ്? കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് നമുക്ക് സാധിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ഒരു വ്യക്തിക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. ഗംഗാ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് ലഭിക്കും? ഈ ഗോപീചന്ദനം ധരിക്കുന്ന വ്യക്തിക്ക് കിട്ടും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. പിന്നെ ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അപ്പൊ നമ്മളിപ്പോ തന്നെ പറഞ്ഞില്ലേ, യമരാജന് വരാനായിട്ട് സാധിക്കില്ല ഗോപീചന്ദനം ധരിക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക്. അവിടേക്ക് ആരായിരിക്കും വരുന്നത്? ഭഗവാന്റെ പാർഷദന്മാര്, ഭഗവാന്റെ പാർഷദന്മാരായിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ എന്തെന്ന് പറയുന്നത്? ഇവിടെ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഗോപീചന്ദനത്തിന്റെ ഗുണങ്ങള് ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. ആ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്ന ആൾക്ക് പോലും കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. അശ്വമേധ യജ്ഞം 1000 അശ്വമേധ യജ്ഞം ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ യമരാജന് വരാൻ സാധിക്കില്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ടും ഇവർക്ക് സാധിക്കും. ഗർഗ സംഹിത 6:15 ഇതിനെ കുറിച്ച് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गुरु ब्रह्मानंदे, हरि हरि बोल. हरे कृष्णा. क्वेश्चन आंसर നോക്കാം നമുക്ക്. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൂതം അല്ലേ? അതൊക്കെ അല്ലേ ചോദിക്കണേ? അപ്പൊ പ്രകൃതി എന്നാൽ എന്താണ്? ദേവന്മാരെന്ന് പറയുന്നത് ആരൊക്കെയാണ്? പിന്നെ ഈ ശരീരത്തില് ആരാണ് യജ്ഞദേവത? എങ്ങനെ കുടികൊള്ളുന്നു? എങ്ങനെയുള്ളവർക്ക് മരണസമയത്ത് എങ്ങനെ ഭഗവാൻ അറിയാൻ സാധിക്കുന്നൊക്കെയാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാൻ നൽകുന്ന ഉത്തരങ്ങൾ എന്തൊക്കെയാണ്? നിത്യമല്ലാത്ത, നാശമല്ലാത്ത, അവിനാശി, ഒരിക്കലും നശിക്കാത്ത ആത്മാവാണെന്ത്? ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. നശിക്കാത്ത ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ അതിനെ ബ്രഹ്മത്തിന് ഒരിക്കലും മാറ്റം വരുന്നില്ല. നശിക്കാത്ത ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ, ശാശ്വതമായ പ്രകൃതിയെ നമുക്ക് എന്ത് പറയാം? അധ്യാത്മം എന്ന് പറയാൻ സാധിക്കും. ജീവാത്മാക്കളുടെ ശരീരം, ജീവാത്മാക്കള് ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണ്, പ്രവർത്തികളാണ് എന്ത്? കർമ്മം എന്ന് പറയുന്നത്. ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളെ കർമ്മം എന്ന് പറയുന്നു. പിന്നെ അടുത്തതിൽ പറയുന്നുണ്ട് അതിഭൂതം, അതിദൈവം, അതിയജ്ഞം. അതായത് മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി നമ്മൾ എന്ത് പറയും? അതിഭൂതം എന്ന് പറയുന്നു. പിന്നെ ദേവന്മാരെല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയുന്നു. ഭഗവാനെ തന്നെയാണ് എന്ന് പറയുന്നത് അതിയജ്ഞൻ എന്ന് പറഞ്ഞല്ല, പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ അതിയജ്ഞൻ എന്ന് അറിയപ്പെടുന്നു. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ?
ആരാണ് എന്നെ പരമപുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത്, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് എന്നെ സ്മരിക്കുന്നത് ആരാണോ എന്നെ നിശ്ചയമായിട്ടും അവർക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നാണ് 8ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. പിന്നെ 6ാമത്തെ ശ്ലോകത്തിൽ ഇവിടെ എന്താ പറഞ്ഞത്? സമയത്ത് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് 6ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു കേട്ടോ. പരമപുരുഷനെ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത് 9ാമത്തെ ശ്ലോകത്തില്. സർവജ്ഞനാണ്, ആദി പുരുഷനാണ്, നിയന്താവാണ്, അണ്ണിനേക്കാൾ ചെറുതും രൂപമാണ്, സകലതിന്റെയും പരിപാലകനാണ്, ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, അത്യന്ത രൂപനാണ്, ആദിത്യ തേജസ്യമായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഭഗവാനെ എങ്ങനെ കാണുന്ന പറയണത്? ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടതെന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. രൂപമാണ് ഭഗവാൻ, രൂപമില്ലാത്തവനല്ല ഭഗവാൻ എന്നിവിടെ ഭഗവാൻ ഈ 9ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. ഭഗവാൻ രൂപമില്ല എന്ന് പറയുന്നില്ല. അങ്ങനെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം ശ്ലോകമാണ്. ഭഗവാനെ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാനോട് പറയുന്നത്. ഒരു വ്യക്തിയായിട്ട് ഭഗവാനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാനോട് ശ്ലോകത്തിൽ പറയുന്നത്. ഭൗതിക ലോകം എന്താണെന്നാണ് ഭഗവാൻ പറയുന്നത്? ദുഃഖപൂർണവും അസ്ഥിരവുമാണെന്ന്. ദുഃഖപൂർണവും അസ്ഥിരവുമായിട്ടുള്ള ദുഃഖാലയമാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? പരമധാമം. അവിടെ വന്ന തിരിച്ചു മരണം ഇല്ല, തിരിച്ചു മടങ്ങി വരണ്ട, അങ്ങനെയല്ലേ പറഞ്ഞു? എന്തെന്ന് പറഞ്ഞ ഭഗവാന്റെ ധാമത്തെ കുറിച്ച്? ബ്രഹ്മലോകങ്ങൾ ജന്മ മരണങ്ങൾ ഉണ്ടാകും. പരമധാമത്തിൽ അല്ല, ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പറയുന്നത് 21ാമത്തെ ശ്ലോകം. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടാത്തതുമാണ് എന്ത്? ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത്. അതായത് വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കലും ചെന്ന് കഴിഞ്ഞ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് ആരുടെ ലോകം? ഭഗവാന്റെ ലോകം. ഗോപിചന്ദ്രൻ ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മണ്ണാണ്, ചെയ്തതിന്റെ ഫലം ലഭിക്കും. ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഗുണം ലഭിക്കും. ഫലം ലഭിക്കും. ദുഃഖപൂർണവും അസ്ഥിരവും. അത് കേട്ടില്ല, എഴുതിയിട്ടില്ല മാതാജി. അല്ല, അതല്ല. പിന്നെന്താണ് ഗോപിചന്ദ്രത്തിന്റെ ഗുണം? ഒരെണ്ണം കൂടി ഇല്ലേ? ഭഗവാന്റെ സന്നിധിയിൽ പറയാം മാതാജി, അത് എഴുതി കഴിഞ്ഞിട്ടില്ല. ഏത്? ഗോപിചന്ദ്രന്റെ ഭൂതപ്രേത പിശാചുകളൊന്നും സമീപിക്കില്ല. പിന്നെ വന്നിട്ട് 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. കേൾക്കാൻ പറ്റില്ല. പിന്നെ ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. പിന്നെ ഭൂതപ്രേത പിശാചുകളൊന്നും അടുക്കില്ല. യമരാജൻ അടുത്തേക്ക് വരില്ല എന്നല്ലേ? യമരാജൻ ഗോപിചന്ദ്രൻ ധരിച്ചിരിക്കുന്ന ആളുടെ അടുത്തേക്ക് യമരാജന് പോലും പ്രവേശിക്കാൻ സാധിക്കില്ല. എത്രാമത്തെ ശ്ലോകത്തിലാണ് മാതാജി ഇത്? ഹരേ കൃഷ്ണ. ശ്ലോകത്തിലല്ല, ശ്ലോകം കഴിഞ്ഞിട്ടല്ലേ പറഞ്ഞത് സ്ലൈഡ്. അതെ. സംശയമുള്ളവർ ഈ ക്ലാസിന്റെ റെക്കോർഡ് ഒന്നും കൂടി കേട്ട് നോക്കിയാൽ മതി. അപ്പൊ അറിയാലോ, ലാസ്റ്റ് ഭാഗത്ത് നോക്കിയാൽ മതി. 28ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭക്തിമാർഗമാണ്. യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാണ് വലുതാണ് ഭഗവത് സേവനം. സ്വീകരിച്ചുകൊണ്ട് വേദപഠനം, യജ്ഞോപരി, കർമ്മങ്ങൾ എന്നിവയിൽ ഉണ്ടാകുന്ന. അതായത് വേദപഠനം
പഠനം ചെയ്താലും യജ്ഞങ്ങൾ അനുഷ്ഠിച്ചാലും ദാനം ചെയ്താലും കാമ്യകർമ്മങ്ങൾ ചെയ്താലും കിട്ടുന്നതിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് തന്നെ കിട്ടും? നമുക്ക് സേവനം കൊണ്ട് കിട്ടും. പിന്നെ വേറെ ഒരു കാര്യം കൂടി കിട്ടും. നമുക്ക് എന്തുകൂടി കിട്ടും? ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനും പറ്റും. ഇത്രയും ഗുണങ്ങള് ഉണ്ട്. പ്ലസ് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനും പറ്റും. ഈ 4 കാര്യം. ഈ അധ്യായത്തിന്റെ പേരെന്താണ്? പരമപദപ്രാപ്തി. പരമപദപ്രാപ്തി. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിലാണ് വരുന്നത്? കർമ്മയോഗത്തിൽ. 7 മുതൽ 12 വരെയുള്ള ഏത് യോഗം?